അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ചരിത്രപ്രധാനമായ ഒരു കരാറിൽ UAE ഈ അടുത്ത ദിവസം ഒപ്പുവെച്ചിരുന്നു. അത് ഇസ്രായേലുമായിട്ടായിരുന്നു കരാർ. ഒറ്റ വാക്കിൽ ആ കരാറിനെ കുറിച്ച് പറയാനുള്ളത് പലസ്തീനികളെ കൊന്നൊടുക്കാനുള്ള അറബ് രാജ്യത്തിന്റെ മൗന സമ്മതം എന്നാണ്. കാരണങ്ങൾ ഒരുപാടുണ്ട്. മുൻപ് ഈജിപ്തും ജോർദാനും നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിരുന്നു. അറബ് സമൂഹം ആദ്യം മുതലേ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാത്ത രാജ്യമായിരുന്നു ഇസ്രായേൽ. ഒരുപാട് ഫലസ്തീനികളുടെ ചോരയുടെ മുകളിലാണ് ഇന്നും ഇസ്രായേൽ ജനത താമസിക്കുന്നത്. അത്രയധികം കുഞ്ഞുങ്ങളും സ്ത്രീകളും നിരപരാധികളും ആ മണ്ണിൽ മരിച്ചു വീണിട്ടുണ്ട്. അഭയം കൊടുത്ത അറബ് സമൂഹത്തെ ചതിച്ചവരാണ് ജൂതന്മാർ. അത് ചരിത്രത്തിന്റെ ആവർത്തനം മാത്രമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ജൂതന്മാരുടെ ചതിയെക്കുറിച്ച് നാം കേട്ടിട്ടുള്ളതാണ്. ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ ജൂതന്മാരുടെ സ്വഭാവത്തെക്കുറിച്ച് ഒരുപാട് പ്രതിപാദിച്ചിട്ടുണ്ട്. സൂറത്തുൽ അൽ മൈദയിൽ അള്ളാഹു സുബ്ഹാന തആല പറയുന്നു, മനുഷ്യരിൽ സത്യവിശ്വാസികളോട് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളവർ യഹൂദരും ബഹുദൈവ ആരാധകരുമാണെന്ന് നിശ്ചയമായും നിനക്ക് കാണാം. അതെ, മുസ്ലിങ്ങളോട് ഏറ്റവും കൂടുതൽ ശത്രുത കാണിക്കുന്നതും ഇപ്പോൾ ജൂതന്മാർ തന്നെയാണ്. ലോകത്തിന്റെ നിലവിലെ സാഹചര്യങ്ങളിൽ അത് പ്രകടമാകുന്നുണ്ട്. ഇപ്പോഴിതാ ഇസ്രായേലും UAE കരാറിൽ ഒപ്പിട്ടിരിക്കുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കുറുക്കൻ ബുദ്ധിയാണ് ഇതിനു പിന്നിൽ. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നല്ലതാണ് എന്ന് തോന്നുമെങ്കിലും ഇതിന് പിന്നിൽ വലിയൊരു തന്ത്രം ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. കരാറിന്റെ ഭാഗമായി ഫലസ്തീന് മുകളിലുള്ള അധിനിവേശം താൽക്കാലികമായി നിർത്തുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ കരാറിന്റെ വലിയ ഗുണമായി ട്രംപ് വരെ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ സത്യാവസ്ഥ എന്താണ്? അറബികളെ കൂടെ നിർത്തിക്കൊണ്ട് ഫലസ്തീനികളെ കൊന്നു തള്ളാനുള്ള ഗൂഢ തന്ത്രമാണ് ഈ കരാറിലൂടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ നാളുകൾ വരെ ഫലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനോട് അയിത്തം കാണിച്ചിരുന്ന UAE ഈ കരാർ മുതൽ ഇസ്രായേലിന്റെ അടുത്ത ചങ്ങാതിയാണ്. ഇതിലൂടെ മറ്റ് ഗൾഫ് രാജ്യങ്ങൾ ഇതുപോലെ ഇസ്രായേലിനോട് നയതന്ത്രം സ്ഥാപിക്കുകയാണെങ്കിൽ ഗൾഫ് മേഖലയിലെ നിർണായക ശക്തിയാകാൻ പോവുകയാണ് ഇസ്രായേൽ. അത് എത്രത്തോളം മുസ്ലിമീങ്ങളെ ബാധിക്കുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതിനുള്ള ആദ്യത്തെ വാതിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ് UAE. എന്താണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് കരാറിന് ശേഷം ഇസ്രായേൽ പ്രസിഡന്റ് നടത്തിയ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നെതന്യാഹു പറഞ്ഞത് ഫലസ്തീനിലെ ഈ അധിനിവേശം താൽക്കാലികമായിട്ടാണ് നിർത്തുന്നത് എന്നാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് അയാളുടെ മധ്യസ്ഥയിൽ മുഖം രക്ഷിക്കാൻ വേണ്ടി നടത്തിയ കരാർ ആയതുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഈ അധിനിവേശം തുടരും എന്ന് തന്നെയാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഫലസ്തീൻ അധിനിവേശം നിർത്തി എന്നും പറഞ്ഞ് അറബ് സമൂഹവുമായി അടുക്കുക, എന്നിട്ട് ഫലസ്തീനെ ഒറ്റപ്പെടുത്തുക എന്ന കുറുക്കന്റെ ബുദ്ധിയാണ് ഇതിനു പിന്നിൽ. അത് മനസ്സിലായിട്ടും സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ഫലസ്തീനികളെ അറബുകാരുടെ കയ്യിലേക്ക് വിടുന്ന UAE നിലപാട് തികച്ചും വിഷമകരം തന്നെയാണ്. എന്നാൽ ഇതിന്റെ മറ്റൊരു ഭവിഷ്യത്ത് UAE അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. ഇസ്ലാം കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇതൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഏർപ്പെടുന്ന കരാറുകൾ ലംഘിക്കുക എന്നത് ജൂതന്മാർ കാലങ്ങളായി ചെയ്തു പോരുന്നതാണ്. അത് മുത്തുനബിയുടെ കാലത്തും ഉള്ളതാണ്. ഇപ്പോഴും ഇസ്രായേൽ തുടരുന്നതും അതുമാണ്. രണ്ട് രാഷ്ട്രവും ഇപ്പോൾ സാമ്പത്തിക ലാഭം കണ്ടുകൊണ്ടാണ് ഈ കരാറിൽ ഏർപ്പെട്ടത്. ഇസ്രായേലിന് കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ UAE ചണ്ടിയെ പോലെ വലിച്ചെറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഖുർആനിലൂടെ സൂറത്തുൽ അൻഫാലിലൂടെ അള്ളാഹു സുബ്ഹാന തആല പറയുന്നു, അവരിലൊരു വിഭാഗവുമായി നീ കരാറിൽ ഏർപ്പെട്ടതാണല്ലോ, എന്നിട്ട് ഓരോ തവണയും അവർ തങ്ങളുടെ കരാർ ലംഘിച്ചുകൊണ്ടിരിക്കുന്നു. അവരൊന്നും സൂക്ഷ്മത പുലർത്തുന്നവരല്ല. മറ്റൊരു സൂറത്ത് അൽ ബക്രയിലൂടെ അള്ളാഹു സുബ്ഹാന തആല പറയുന്നു, അവർ ഏതൊരു കരാറിലേർപ്പെട്ടാലും അവരിലൊരു വിഭാഗം അതിനെ തള്ളിക്കളയുകയാണോ? അല്ല, അവരിലേറെ പേരും സത്യനിഷേധികളാകുന്നു. അവരെ സംബന്ധിച്ചുള്ള ഖുർആനിന്റെ സാക്ഷ്യമാണിത്. അതെ, ഖുർആനിന്റെ സാക്ഷ്യം ഇതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കരാറിലേർപ്പെട്ട അറബ് രാജ്യമായ UAE ഇനി ഏർപ്പെടാൻ പോകുന്നവരും ഉറപ്പായും വഞ്ചിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം പറഞ്ഞിട്ട് കൂടി നിർത്തുകയാണ്. ഇവരുടെ ചതിക്ക് ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ സാക്ഷ്യം യാഥാർത്ഥ്യമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ ജൂതന്മാരുമായി കരാറിലേർപ്പെടുകയും കരാർ എഴുതുകയും ചെയ്തു. പ്രസ്തുത കരാർ അവർ മാനിച്ചിട്ടുണ്ടോ? ബനു ഖായിലെ ജൂതന്മാർ വഞ്ചന കാണിച്ചു. ബദർ യുദ്ധത്തിന് ശേഷം ഒരു വർഷം പൂർത്തിയാകും മുമ്പ് തന്നെ അവർ കരാർ ലംഘിച്ചു. ബനു നദീറിലെ ജൂതന്മാർ ഉഹദ് യുദ്ധത്തിന് ശേഷം കരാർ ലംഘിക്കുകയും മുസ്ലിമീങ്ങളെ ആക്രമിക്കാൻ വരെ ധൈര്യപ്പെട്ടു. അതുകൊണ്ട് ലോകം കാണാനിരിക്കുന്ന കൊടും ചതിയാണിത്. അള്ളാഹു ഈ നരാധനന്മാരിൽ നിന്ന് പാവം ഫലസ്തീനികളെ രക്ഷിക്കുമാറാകട്ടെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ മറ്റൊരു വിഷയമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.